ഹലോ, ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെ ഈവനിങ് ബ്ലോഗാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി എങ്ങനെ ഉണ്ട് എന്നില്ലേ. ഓക്കെ, നമ്മൾ പുഴയ്ക്ക് പോവാണ്. പുഴയ്ക്ക് നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് പുഴ. അപ്പോൾ പുഴയ്ക്ക് പോകാനുള്ള വഴിയാണ്ടത്. കുറച്ച് ഇവിടെ തന്നെയാണ് പുഴ എത്തി. പെരിയിൽ കുറച്ചുള്ളൊരു 2-3 മിനിറ്റിൻ്റെ നടക്കാനുള്ള കേസുള്ളൂ. കണ്ടോ, പുഴയ്ക്കുള്ള വഴിയാണിത്. ഒരുപാട് ആൾക്കാർ കുളിക്കാൻ പറ്റുന്ന സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ലോക്ക്ഡൗണൊക്കെ അല്ലേ, ടൈമിൽ നമ്മൾ ഒന്ന് പുഴയ്ക്കൊന്ന് പോയിട്ട് കുളിക്കാമെന്നുള്ളൊരു ഇതിന് വേണ്ടി പോകുന്നതാണ്. നമ്മളവിടെ പുഴ എത്തിയിട്ടത്. ഇത് പുഴ പറഞ്ഞാൽ ഇപ്പോൾ വെള്ളം കുറവാണ്. 2 പുഴ ഉണ്ട്. ഇത് ചെറിയൊരു പുഴ. അപ്പോൾ കണ്ടില്ലേ, ഇത് സംഭവം വെച്ചാൽ നല്ല വെള്ളം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ആകെ ഈ സ്ഥലമൊക്കെ പുഴയാകലുണ്ട്. അപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ടേ കുറച്ച് ചെറിയൊരു ഉള്ളൂ. കണ്ടോ, പുഴയിലൊക്കെ ചെമ്പരത്തി കൊടുന്ന് കുഴിച്ചിട്ടിരിക്കുകയാണ്. കുളിക്കാരെ താളിണ്ടാക്കി കുളിക്കാനില്ല. കണ്ടോ, എങ്ങനെയുണ്ട്? കാണുമ്പോൾ ചെറുതായി തോന്നുള്ളൂ, പക്ഷെ മഴക്കാലമായി സെറ്റായതുണ്ടല്ലോ ഫുള്ള് വെള്ളമായിക്കരം. ഇവിടെ കുളിക്കാൻ കഴിയില്ല. എങ്ങനെയുണ്ട് പുഴ? വ്യത്യസ്തമായ പുഴയായിക്കാറില്ല ഞങ്ങൾ. ഇവിടെയാണ് നമ്മൾ കുളിക്കുന്നത്. വൈകി കൊടുക്കണം.